കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി കം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. നമഃ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിനി നാമിനി നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമദായ നഗരഗ്രാമധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ശ്ലോകത്തിലാണ് അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ 19ാമത്തെ ശ്ലോകത്തില് എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം കേട്ടോ. വിവർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. പണ്ഡിത ബ്രാഹ്മണർ പറഞ്ഞു, അല്ലയോ പൃഥ പുത്ര, ഈ ശിശു പ്രജാപരിപാലനത്തിൽ മനുപുത്രനായ മഹാരാജാവ് ഇക്ഷാകുവിനെ പോലെയും ബ്രാഹ്മണീയ തത്വങ്ങൾ അനുവർത്തിക്കുന്നതിൽ വിശേഷിച്ചും സത്യസന്ധതയിൽ ദശരഥ മഹാരാജാവിന്റെ പുത്രനായ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീരാമനെ പോലെയും ഇരിക്കും. എന്താ പറഞ്ഞത്? എന്താണ് അപ്പൊ നമ്മൾ പറഞ്ഞൂല്ലേ, രാജർഷിമാരായിരുന്നു. അപ്പൊ ബ്രാഹ്മണ ഗുണങ്ങളും കൂടി ഒരുമിച്ചുണ്ട് അവർക്ക് അല്ലെ. അപ്പൊ ഇതിൽ എന്താ പറഞ്ഞത്? ഇക്ഷാകുവിനെ പോലെ ബ്രാഹ്മണീയ തത്വങ്ങൾ അനുവർത്തിക്കും. അതായത് ബ്രാഹ്മണരുടെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായിട്ടും അനുസരിച്ച് അതിനനുസരിച്ചാണ് പൂർണ്ണമായും ഭഗവാന് സമർപ്പിച്ചിട്ടാണ് അവർ രാജ്യം ഭരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കണ്ടീഷൻ പറഞ്ഞത്. രണ്ടാമത്തെയോ, സത്യസന്ധതയിലാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്? ശ്രീരാമദേവനെ പോലെ ആയിരിക്കും എന്നാണ് മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമനെ പോലെയാണ് ഉണ്ടാവുക പരീക്ഷിത്ത് എന്നാണ് പറഞ്ഞത്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഭൗതിക ലോകത്തിൽ ജന്മമെടുത്ത ജീവസത്തയെ പ്രജ ഇതിനാൽ അർത്ഥമാക്കുന്നു. നമ്മൾ പ്രജ എന്ന് പറയുന്നത് എന്താണ്? ആ ഒരു രാജ്യത്തിലെ പൗരന്മാരെയാണ് പ്രജ എന്ന് പറയുക അല്ലെ. അപ്പൊ അതായത് എന്താണ്, ഈ ഭൗതിക ലോകത്തിൽ ഏത് ജീവൻ എടുത്തതായാലും അങ്ങനത്തെ ഒരു ജീവനുള്ള ഏത് വസ്തുവിനെയും പ്രജ എന്ന് പറയാം എന്നാണ് ഇവിടെ പറയുന്നത്. യഥാർത്ഥത്തിൽ ജീവാത്മാവിന് ജനനമോ മരണമോ ഇല്ല. എന്താ അങ്ങനെ പറയാൻ കാരണം? ഇവിടെ മനുഷ്യരെ മാത്രമല്ല പ്രജ എന്ന് പറയുന്നത്. നോക്കൂ, ജന്മമെടുത്ത ജീവസത്തയെ എന്നാണ് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? പുറത്തുള്ള രൂപങ്ങളെല്ലാം താൽക്കാലികമാണ് അല്ലെ, ഒരു ആവരണം മാത്രമാണ്. അപ്പൊ യഥാർത്ഥത്തിലുള്ളത് ആരാണ്? അതിന് ഉള്ളിലുള്ള ആത്മാവാണ്. ആ ആത്മാവ് എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ആയാലും മൃഗത്തിന്റെ ആയാലും എല്ലാവരും ആത്മാവ് ഒരുപോലെയാണുള്ളത് അല്ലെ. ആ ഭഗവാന്റെ മൈന്യൂട്ടായിട്ടുള്ള രൂപമാണ്, ചെറുതായിട്ടുള്ള രൂപമാണ് ഓരോ ആത്മാവും എന്ന് പറയുന്നത്. അപ്പൊ ആത്മാക്കളെ മുഴുവൻ നിരത്തി നിർത്തി കഴിഞ്ഞാൽ അവർ തമ്മിൽ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല കാണാനായിട്ട്. അവരുടെ പുറത്തുള്ള ആ ആവരണം വരുമ്പോഴാണ് അവർ മനുഷ്യനായിട്ടോ മൃഗമായിട്ടോ പക്ഷിയായിട്ടോ ഒക്കെ മാറി മാറി ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ജീവസത്തയെയാണ് ഇവിടെ പ്രജ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ജീവാത്മാവിന് ജനനമോ മരണമോ ഇല്ല. എന്നാൽ ഭഗവത് സേവനത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായാലും
ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കുവാനുള്ള ആഗ്രഹ നിമിത്തവും ഭൗതിക ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാനായി അനുയോജ്യമായ ശരീരം അവന് നൽകപ്പെട്ടിരിക്കുന്നു. അല്ലെ? അപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്? എന്താ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ഇരിക്കാനുള്ള കാരണം? നമ്മൾക്ക് തോന്നി നമ്മൾക്ക് എൻജോയ് ചെയ്യണം, നമ്മൾ സേവകന്മാരല്ല, നമ്മളാണ് യഥാർത്ഥത്തില് യജമാനന്മാര് എന്ന് നമ്മൾക്ക് തോന്നിയിട്ട് അതിനനുസരിച്ച് പ്രവർത്തിച്ചത് കൊണ്ടാണ്, അതിനുള്ളൊരു പനിഷ്മെന്റ് മാതിരിയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിലുള്ളത്. ദുഃഖാലയം അശാശ്വതം എന്നല്ലേ പറഞ്ഞത്? ഒരു ജയിൽ മാതിരിയാണ് എന്നുള്ളതാണ് ഈ ഭൗതിക ലോകത്തിനെ പറയുന്നത്. അപ്പം പനിഷ്മെന്റ് നമ്മളുടെ ഇവിടെയാണെന്നുണ്ടെങ്കിലും ഭൗതിക ലോകത്തിലാണെന്നുണ്ടെങ്കിലും ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ കൊടുക്കുക? ജയിൽ ശിക്ഷ കൊടുക്കും, അല്ലെ? ജയിലിന്റെ ഉള്ളിലാക്കും. അപ്പൊ ഈ ഭൗതിക ലോകം എന്ന് പറയുന്ന ഈ വിശാലമായ ലോകം എന്ന് പറയുന്നത് എന്താണ്? ഒരു ജയിലാണ് എന്നുള്ളത് മാതിരിയാണ് പറയുന്നത്. അപ്പം ഈ ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കണം എന്നുള്ള ആഗ്രഹം നിമിത്തമാണ് നമ്മൾക്ക് എന്ത് തന്നിട്ടുള്ളത്? ഓരോ ദേഹങ്ങൾ തന്നിട്ടുള്ളത്, ഓരോരുത്തർക്കും. അപ്പൊ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവരുടെ പൂർവ്വജന്മ കർമ്മങ്ങൾക്കനുസരിച്ചാണ് അവർക്ക് ഈ ശരീരം കിട്ടിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. അപ്രകാരം പ്രവർത്തിക്കുകയാൽ ഒരുവൻ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളാൽ ബദ്ധനായി തീരുകയും സ്വകർമാനുസരണം ഭൗതിക ശരീരം മാറ്റപ്പെടുകയും ചെയ്യുന്നു. കണ്ടോ? സ്വകർമാനുസരണം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. നമ്മളുടെ കർമ്മങ്ങൾ എന്താണോ അതിനനുസരിച്ചാണ് നമുക്ക് ശരീരം ലഭിക്കുന്നത്. നമ്മൾ സൗന്ദര്യമുള്ളവരായിരിക്കാം, വിരൂപരായിരിക്കാം, ബുദ്ധിയുള്ളവരായിരിക്കാം, ബുദ്ധി ഇല്ലാത്തവരായിരിക്കാം, അതെല്ലാം നമ്മുടെ പ്രവൃത്തിക്ക് അനുസരിച്ചാണ്. അപ്പൊ ഒരാളെ കാണുമ്പോൾ ഒരുപാട് സൗന്ദര്യമുണ്ട്, എനിക്ക് സൗന്ദര്യം ഇല്ല എന്ന് നമ്മൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? നമ്മളുടെ കർമ്മങ്ങൾക്കനുസരിച്ചാണ് ഈ ശരീരം നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത്. അവരുടെ കർമ്മങ്ങൾക്കനുസരിച്ചാണ് അവർക്ക് ആ ശരീരം ലഭിച്ചിട്ടുള്ളത്. അവർ അതിനനുസരിച്ചുള്ള എന്തെങ്കിലും പുണ്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ഓരോ തവണയും ബാക്കിയുള്ളവരുമായിട്ടുള്ള ഒരു കമ്പാരിസൺ നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു തോട്ട് വരണം, എന്റെ പ്രവൃത്തിയാണ് ഞാൻ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പൊ അതിനെ അതേപടി ആക്സെപ്റ്റ് ചെയ്യുക. അതൊരു മനസ്സിൽ ഒരു എന്താ പറയാ, വിവേചന ബുദ്ധി നമ്മൾ കൊണ്ടുവരണം. എന്നുവെച്ചാൽ നമ്മൾക്ക് തന്ന ശരീരം ഭഗവാൻ തന്നിട്ടുള്ളതാണ്. ഇത് ഒരു ആവരണം മാത്രമാണ്, ഇത് എന്ന് വേണമെങ്കിലും നശിക്കാം, അല്ലെ? അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളോ അഭിലാഷങ്ങളോ മറ്റുള്ളവരുമായിട്ടുള്ള കമ്പാരിസൺ ആയിട്ടുള്ള ഒരു ജലസിയോ ഒന്നും നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അപ്രകാരം പ്രവർത്തിക്കുകയാൽ ഒരുവൻ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളാൽ ബദ്ധനായി തീരുകയും സ്വകർമാനുസരണം ഭൗതിക ശരീരം മാറ്റപ്പെടുകയും ചെയ്യുന്നു. അതിൻ പ്രകാരം ജീവസത്ത ഒരു ശരീരത്തിൽ നിന്നും മറ്റൊരു ശരീരത്തിലേക്ക് 84 ലക്ഷം ജീവിവർഗങ്ങളിലെ ദേഹാന്തര പ്രാപ്തി നടത്തുന്നു. എന്നാൽ ജീവസത്ത ഭഗവാന്റെ അവിഭാജ്യ ഘടകമായതിനാൽ ജീവിതത്തിൽ ആവശ്യമായതെല്ലാം നൽകി ഭഗവാൻ അവനെ പരിപാലിക്കുന്നു എന്ന് മാത്രമല്ല, ഭഗവാനും അദ്ദേഹത്തിന്റെ പ്രതിനിധികളായ രാജർഷികളും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. നമ്മളെ 8ാമത്തെ അധ്യായത്തിൽ കണ്ടായിരുന്നു. നമ്മളെ ഭഗവാൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞത് ഗംഗാനദിയുടെ മാതിരിയാണ് എന്നാണ്. എന്താ ഗംഗാനദിയുടെ മാതിരിയാണെന്ന് പറയാൻ കാരണം? ഗംഗാനദി നോക്കൂ. ഒന്നാമത് ഫസ്റ്റ് തിങ് എന്താ വെച്ച് കഴിഞ്ഞാല്, ഏത് നദികളാണെന്നുണ്ടെങ്കിലും അതിന്റെ അന്തിമ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? എന്താണ് അന്തിമ ലക്ഷ്യം നദികളുടെ? സമുദ്രത്തിൽ ചേരുക എന്നുള്ളതാണ്, അല്ലെ? ഈ നദികളുടെ പ്രത്യേകത എന്താണ്? അതിലൂടെ ഒഴുകി വരുന്ന എല്ലാത്തിനെയും അത് എവിടെ എത്തിക്കും? സമുദ്രത്തിലെത്തിക്കും, അല്ലെ? അൾട്ടിമേറ്റ് ആ സമുദ്രം ഒഴുകി അവിടെ എത്തുന്നതോടൊപ്പം അതിന്റെ ഉള്ളിൽ ഒഴുകി വരുന്ന എല്ലാത്തിനെയും കൂടി ചേർത്തിട്ടാണ് അവിടെ എത്തിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ശുദ്ധ ഭക്തന്റെ മാതിരിയാണ്. അപ്പൊ എസ്പെഷ്യലി നമ്മൾ ഗംഗാനദിയാണ് അങ്ങനെ പറയുക. ഒരുപാട് ദൂരം ഒഴുകി സമുദ്രത്തിലെത്തുന്ന നദിയാണ്, അല്ലെ? അപ്പം എന്താണ്? ഒരു ശുദ്ധഭക്തന്റെ മാതിരി എല്ലാത്തിനും അതിനോട് ചേരുന്ന എല്ലാവരെയും ചേർത്ത് ഭഗവാനിലേക്ക് എത്തിക്കും. അതായത് ഒരു ശുദ്ധഭക്തൻ എന്താ ചെയ്യുന്നത്? ആരൊക്കെയാണോ അവരെ കോണ്ടാക്ട് ചെയ്യുക. ഇപ്പൊ നാരദമുനി എന്താ ചെയ്യുക? നാരദമുനി എത്ര അധപതിച്ച ആൾക്കാരെയാണെന്നുണ്ടെങ്കിലും ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കുകയായിരുന്നു ചെയ്തിരുന്നത്, അല്ലെ? അതുപോലെ ഈ ഗംഗാനദി പോലെയാണ്. രണ്ടാമത്തെ കാര്യം എന്താണ്? ഗംഗാനദിക്ക് ഇതില്ല, പക്ഷപാതമില്ല. ഏത് നദികൾക്കാണെങ്കിലും കേട്ടോ. ഗംഗാനദി ഇപ്പൊ ഒരു നദി നമ്മൾ പറയുമ്പോൾ ഗംഗയാണ് മെയിനായിട്ട് പരിശുദ്ധമായിട്ട് നമ്മൾ പറയുക. അതുകൊണ്ട് ഉദാഹരണം പറയുന്നത് മാത്രമേ ഉള്ളൂ. അതിന്റെ തീരത്ത് വന്നു കഴിഞ്ഞിട്ട് ഒരു കൈക്കിണ വേപ്പിന്റെ മരം ഉണ്ടെന്ന് വെച്ചോളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മാവുണ്ടെന്ന് വിചാരിച്ചോളൂ. അതിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ അതിന് വെള്ളം കൊടുക്കണേന്? ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമ്മൾക്ക് മാങ്ങയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഇഷ്ടമായിട്ട് നമുക്ക് കഴിക്കാം, അതിൽ ഫലങ്ങൾ ഉണ്ടാവുമ്പോൾ, അല്ലെ? മാമ്പഴം കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ കഴിക്കണ വേപ്പിന്റെ കുരു ആണെങ്കിലോ ആരെങ്കിലും അയ്യോ അത് അതിന്റെ ഭാഗത്തേക്ക് പോവില്ല, അല്ലെ? അപ്പൊ പക്ഷേ ആ നദിക്ക് വ്യത്യാസമില്ല. നമ്മളാണ് വിവേചനം ചെയ്ത് എനിക്ക് ഇഷ്ടമുള്ള ഫലം തരുന്ന മാവാണെന്ന് പറയും, മാവിന് വെള്ളം ഒഴിക്കും. കഴിക്കണ വേപ്പിന് ആരും പോയി വെള്ളം ഒഴിക്കാറില്ല, അല്ലെ? അപ്പൊ നമ്മളാണ് ആ വിവേചനം ചെയ്യുന്നത്. പക്ഷെ നദിക്ക് ഒരു വിവേചനവും ഇല്ല. അതുപോലെയാണ് ഭഗവാൻ.
ഭഗവാന് ന്റെ അംശങ്ങളാണ് എല്ലാം. അത് ഏത് ജീവിവർഗങ്ങളിൽ വന്ന് ജനിച്ചാലും, അതായത് എത്ര കുറ്റങ്ങൾ ചെയ്ത ഒരാളാണെന്നുണ്ടെങ്കിലും ഭഗവാന് ഒരു ഭേദവും ഇല്ല. എല്ലാവരുടെ ഉള്ളിലും എന്താണ് ഇതായിട്ട് സൂപ്പർ സോൾ ആയിട്ട് പരമാത്മാവായിട്ട് നിന്ന് കഴിഞ്ഞിട്ട് ഭഗവാൻ അവരെ ഗൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഭഗവാൻ എല്ലാ ജീവികൾക്കുള്ളത്, അത് നല്ല മൃഗങ്ങളായാലും ശരി, മനുഷ്യരായാലും ശരി, പക്ഷികളായാലും ശരി, അവർക്ക് വേണ്ടതെല്ലാം ഭഗവാൻ എത്തിക്കുന്നു എന്നുള്ളതാണ്. ഭഗവാൻ അവനെ പരിപാലിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രതിനിധികളായ രാജർഷികളും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അതുപോലെയാണ് രാജർഷികളായിട്ടുള്ള രാജർഷികൾ എന്ന് പറയുന്നത്. അതായത് രാജാക്കന്മാര് രാജർഷികളാവുമ്പോ അവർ ഭഗവാന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച് എല്ലാവരെയും, അതായത് ഇപ്പൊ നമ്മൾക്കറിയാം പരീക്ഷിത മഹാരാജാവിന്റെ കാര്യത്തില് ഒരു എന്താണ് പശുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കലിയെ കൊല്ലാൻ പോയത് അല്ലെ. അപ്പൊ മൃഗങ്ങൾക്കും അത്രയും സംരക്ഷണം ലഭിച്ചിരുന്നു ആ രാജാവിന്റെ കാലത്ത്. പ്രജകൾക്ക് മാത്രം, പ്രജകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. നമ്മൾ സാധാരണ പ്രജ എന്ന് പറയുമ്പോൾ മനുഷ്യരെയാണ് പറയാറ് അല്ലെ. അപ്പം പൗരന്മാരെ, മനുഷ്യരായിട്ടുള്ള ആൾക്കാരെ മാത്രമല്ല എല്ലാവർക്കും ഒരുപോലെ സംരക്ഷണം ആര് കൊടുത്തിരുന്നു? രാജർഷിമാർ കൊടുത്തിരുന്നു. അവര് ശുദ്ധഭക്തന്മാരാണ്, ഭഗവാന്റെ ആജ്ഞയാണ് അവർ പാലിച്ചിരുന്നത്. ഈ രാജർഷികൾ എല്ലാ പ്രജകൾക്കും ജീവിക്കാനും അവരുടെ തടവുകാലം പൂർത്തിയാക്കാനുമായി ആവശ്യമായ സംരക്ഷണം നൽകുന്നു. മഹാരാജാവ് പരീക്ഷിത്ത് യഥാർത്ഥത്തിൽ ഒരു ഉത്തമ രാജർഷിയായിരുന്നു. അവിടെ കണ്ടു, തടവുകാലം പൂർത്തിയാക്കാനുമായി. കണ്ടില്ലേ? അതായത് നമ്മളൊക്കെ ജയിലിലാണ്, നമ്മൾ ഒരു ശിക്ഷ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. മഹാരാജാവ് പരീക്ഷിത്ത് യഥാർത്ഥത്തിൽ ഒരു ഉത്തമ രാജർഷിയായിരുന്നു. എന്തെന്നാൽ ഒരിക്കൽ അദ്ദേഹം തന്റെ രാജ്യത്തെ ചുറ്റി സഞ്ചരിക്കുമ്പോൾ കലിപുരുഷൻ ഒരു പാവം പശുവിനെ, ഇപ്പൊ നമ്മൾ പറഞ്ഞുള്ളൂ അല്ലെ, കൊല്ലാനൊരുങ്ങുന്നത് കാണാനിടയാവുകയും ഉടൻ തന്നെ അവനെ ഒരു കൊലയാളി എന്ന് വിധിച്ച് ശിക്ഷിക്കുകയും ചെയ്തു. ഇതിനർത്ഥം ധർമ്മിഷ്ഠരായ ഭരണാധികാരികൾ മൃഗങ്ങൾക്ക് പോലും സംരക്ഷണം നൽകിയിരുന്നു എന്നാണ്. ഇത് വെറും വൈകാരികമായ കാഴ്ചപ്പാടിലായിരുന്നില്ല, മറിച്ച് ഈ ഭൗതിക ലോകത്തിൽ ജന്മമെടുത്തവർക്ക് ജീവിക്കുവാൻ അവകാശമുണ്ട് എന്നതിനാലാണ്. സൂര്യലോകത്തിലെ രാജാവ് മുതൽ താഴെ ഭൂലോകത്തിലെ രാജാവ് വരെ ധർമ്മിഷ്ഠരായ രാജാക്കന്മാരെ എല്ലാവരും തന്നെ വേദസാഹിത്യങ്ങളുടെ സ്വാധീനത്താൽ യുദ്ധത്തിൽ തൽപരരാണ്. ഉന്നത ലോകങ്ങളിലും വേദസാഹിത്യങ്ങൾ അഭ്യസിക്കപ്പെട്ടിരുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഒരു എല്ലാവർക്കും സംരക്ഷണം, അത് നമ്മളുടെ ഒരു ഡ്യൂട്ടി എന്നുള്ള ലെവലിലാണ്. അവര് ഈ ഭൗതിക ലോകത്തില് എല്ലാവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്. അതുപോലെ ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ള ഈ പ്രകൃതിദത്തമായ വസ്തുക്കളെല്ലാം തന്നെ എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാനാണ്, ഒരാൾക്ക് കൂട്ടിച്ചേർത്ത് വെക്കാനുള്ളതല്ല. നമ്മളാണ് അത് മറന്നുപോയിരിക്കുന്നത്. ഇപ്പൊ സൂര്യലോകത്തിലെ രാജാവ് മുതൽ താഴെ ഭൂലോകത്തിലെ രാജാവ് വരെ ധർമ്മിഷ്ഠരായ രാജാക്കന്മാർ എല്ലാവരും തന്നെ വേദസാഹിത്യങ്ങളുടെ സ്വാധീനത്താൽ ഇவ்விധത്തിൽ തൽപരരാണ്. അപ്പൊ എല്ലാ രാജാക്കന്മാരും രാജർഷികളായിട്ട് അവരുടെ രാജ്യത്തിൽ, ഇപ്പൊ ഭൂമിയിലാണെങ്കിൽ ഭൂമിയിലെ രാജാക്കന്മാരാണെങ്കിൽ അവിടുത്തെ പ്രജകളെ എല്ലാം നന്നായിട്ട് സംരക്ഷിക്കണം, ആർക്കും ഒരു ദോഷം വരരുത് എന്നുള്ള ആ ആറ്റിറ്റ്യൂഡ് കൂടിയിട്ടാണ് ഭരിച്ചിരുന്നത്. ഉന്നത ലോകങ്ങളിലും വേദസാഹിത്യങ്ങൾ അഭ്യസിപ്പിക്കപ്പെട്ടിരുന്നു. ഭഗവാൻ സൂര്യദേവന് വിവസ്വാൻ ഉപദേശം നൽകിയതായി ഭഗവത്ഗീത 4:1 പരാമർശമുണ്ട്. ഏതാ ശ്ലോകം ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ആർക്കും ഓർമ്മയില്ല? ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം. ഓർമ്മയുണ്ടോ? വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷാകവേ ബ്രവീത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്താണ്? സൂര്യദേവൻ വിവസ്വാനാണ് ഏറ്റവും ആദ്യം ഉപദേശം നൽകിയത്. സൂര്യദേവൻ പിന്നെ ആർക്ക് കൊടുത്തു? മകനായിട്ടുള്ള മനുവിന് കൊടുത്തു. മനുവിന്റെ കയ്യിൽ നിന്ന് ഇക്ഷാകുവിന്റെ അടുത്തെത്തി എന്നാണ് പറയുന്നത്. തന്റെ പുത്രനായ മനുവിനും മനുവിൽ നിന്ന് മഹാരാജാവ് ഇക്ഷാകുവിനും പകർന്നു നൽകിയതുപോലെ ഗുരുശിഷ്യ പരമ്പരയിലൂടെയാണ് കൈമാറുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ ഇത് അറിവ് പകർന്നു വരുന്നത്? തലമുറയിൽ കൂടി, ഗുരുശിഷ്യ പരമ്പരയിൽ കൂടിയാണ്. ഒരു ബ്രഹ്മദിനത്തിൽ 14 മനുക്കളുണ്ട്. ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്ന മനു സൂര്യദേവപുത്രനും പ്രജാപതിമാരിൽ സന്തതികൾ സൃഷ്ടിക്കുന്നവർ ഒരാളും 7ാമത്തെ മനുവുമാകുന്നു. ബ്രഹ്മാവ് സൃഷ്ടിച്ചതില് കുറെ പേര്, ഇപ്പൊ നമുക്കറിയാം കുമാരന്മാരെന്ന് പറയുമ്പോൾ ഒരു ബ്രഹ്മചാരിയായിരുന്നു, നാരദൻ ബ്രഹ്മചാരിയായിരുന്നു, അങ്ങനെ കുറെ പേര് ബ്രഹ്മചാരികളായിട്ടാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അവർ സൃഷ്ടിച്ച കുട്ടികൾ ഉണ്ടാക്കുന്ന ലെവലിലുള്ള ഗൃഹസ്ഥന്മാരായിരുന്ന ആളുകളെയാണ് പ്രജാപതിമാരെന്ന് പറയുന്നത് കേട്ടോ. അതാണ് സന്തതികൾ സൃഷ്ടിക്കുന്നവർ എന്ന് പറയുന്നത്. അതിൽ 7ാമത്തെ മനുവാണ് വൈവസ്വത മനു. വൈവസ്വത മനു എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് 10 പുത്രന്മാരുണ്ട്. മഹാരാജാവ് ഇക്ഷ്വാകു അവരിൽ ഒരാളാകുന്നു. തന്റെ പിതാവായ മനുവിൽ നിന്നും മഹാരാജാവ് ഇക്ഷ്വാകു ഭഗവത്ഗീതയിൽ ഉപദേശിച്ചിരുന്ന പ്രകാരം ഭക്തിയോഗം അഭ്യസിച്ചു. മനുവിന് അദ്ദേഹത്തിന്റെ പിതാവായ സൂര്യദേവനിൽ നിന്നാണ് ഇത് പകർന്നു കിട്ടിയത്. പിൽക്കാലത്ത് ഇക്ഷ്വാകു മഹാരാജാവിൽ നിന്നും ഗുരുശിഷ്യ പരമ്പര വഴി ഭഗവത്ഗീത ജ്ഞാനം പ്രചരിപ്പിച്ചു. എന്നാൽ കാലക്രമേണ തത്വദീക്ഷയില്ലാത്ത വ്യക്തികൾ മൂലം ഈ ശൃംഖല ഛേദിക്കപ്പെടുകയും
കുരുക്ഷേത്ര യുദ്ധമുഖത്ത് വെച്ച് ഭഗവാന് അത് വീണ്ടും അർജുനന് ഉപദേശിക്കേണ്ടതായും വന്നു. അല്ല, രണ്ടാമത്തെ ശ്ലോകം എന്തായിരുന്നു? ഏവം പരമ്പര പ്രാപ്തം ഇമം രാജർഷയോ സോറി ഏവം പരമ്പര പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേനേഹമകഥ യോഗോ നഷ്ടപരന്തപ. ഇങ്ങനെയാണ് ആ ശ്ലോകം വരുന്നത്. അപ്പൊ അതിലെന്താ പറയുന്നത്? അതിന്റെ ആ ശൃംഖല മുറിഞ്ഞു പോയി. നമ്മൾ പണ്ട് ഭഗവത്ഗീത പഠിക്കുന്ന ഒരു ഫോണിന്റെ കാര്യമൊക്കെ പറയാറുണ്ടല്ലേ, ഒരു ചാർജർ, ആ ചാർജർ കട്ടാവുകയെ എന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? ആ ഫോൺ ചാർജ് ആവില്ല. അതുപോലെ തന്നെയാണ് യഥാർത്ഥ ജ്ഞാനം അടുത്ത തലമുറയിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഒരു ഗുരു അദ്ദേഹത്തിന്റെ മകനോ അല്ലെങ്കിൽ ശിഷ്യന്മാർക്കോ പകർന്നു കൊടുത്ത് ആ ശിഷ്യ പരമ്പരയിൽ കൂടിയാണ്. അപ്പൊ ഏറ്റവും ആദ്യത്തെ ഗുരു ആരായിരുന്നു? ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ പറഞ്ഞതാണല്ലോ ക്ലാസ്സിൽ, അല്ലെ? ആ, ഭഗവാനിൽ നിന്ന് ആർക്ക് കൊടുത്തു? ബ്രഹ്മാവിൽ നിന്ന് നാരദന് വന്നു, നാരദനിൽ നിന്ന് വ്യാസദേവർക്ക് വന്നു. അങ്ങനെ മധ്വാചാര്യ പരമ്പരയിൽ കൂടിയാണ് നമ്മളുടെ ഈ സിസ്റ്റം പോകുന്നത്. അല്ല, 22ാമത്തെ ആയിട്ടാണ് ചൈതന്യ മഹാപ്രഭു വരുന്നത്. 32ാമത്തെ ആയിട്ടാണ് പ്രഭുപാദ വരുന്നത്. ആ പ്രഭുപാദയുടെ പുസ്തകമാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നാൽ കാലക്രമേണ തത്വദീക്ഷയില്ലാത്ത വ്യക്തികൾ മൂലം ഈ ശൃംഖല ഛേദിക്കപ്പെടുകയും കുരുക്ഷേത്ര യുദ്ധമുഖത്ത് വെച്ച് ഭഗവാന് അത് വീണ്ടും അർജുനനെ ഉപദേശിക്കേണ്ടതായും വന്നു. അങ്ങനെ എല്ലാ വേദ സാഹിത്യങ്ങളും ഭൗതിക ലോക സൃഷ്ടിയുടെ ആരംഭം മുതൽ തന്നെ പ്രചാരത്തിലുള്ളതാകുന്നു. ആകയാൽ വേദ സാഹിത്യങ്ങൾ അപൗരുഷേയ, മാനവരാൽ സൃഷ്ടിക്കപ്പെടാത്തത്. പൗരുഷേയം എന്ന് പറഞ്ഞാല് ഈ ഭൗതിക ലോകത്തിലുള്ള അതിനെയാണ് പൗരുഷം എന്ന് പറയുന്നത്. ആ ഒരു പുരുഷൻ എന്നുള്ള ലെവലിൽ പറയുന്നത്. ആ പൗരുഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ലോകത്തിലുള്ള ഒരാൾക്ക് സാധിക്കാത്തത് എന്നാണ് അർത്ഥം കേട്ടോ. അതേ ഭഗവാന് മാത്രം സാധിക്കുന്നത് എന്നർത്ഥം എന്ന് അറിയപ്പെടുന്നു. വേദവിജ്ഞാനം അരുളി ചെയ്തത് ഭഗവാനും ആദ്യമായി ശ്രമിച്ചത് പ്രപഞ്ചത്തിലെ ആദ്യ ജീവസൃഷ്ടിയായ ബ്രഹ്മദേവനുമായിരുന്നു. അപ്പൊ ഏറ്റവും ആദ്യം അതാണ് പറയുന്നത്. അപ്പൊ ബ്രഹ്മദേവനാണ് ഏറ്റവും ആദ്യം ഗർഭോദകസായ വിഷ്ണുവിന്റെ ആ ഒരു പൊക്കിൾ കുടിയില് താമരയിലാണ് ബ്രഹ്മാവ് ജനിക്കുന്നത്, അല്ലെ? ബ്രഹ്മാവ് ജനിച്ച ഉടനെ ബ്രഹ്മാവിന് എന്താ തോന്നുന്നത്? മൊത്തം ഇരുട്ടാണ്, എവിടെയാ എന്താണെന്നൊന്നും അറിയുന്നില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് കുറെ നേരം ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, എന്താണ് തന്റെ അവസ്ഥ എന്ന് അറിയില്ല. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? ആ താമരത്തണ്ടിൽ കൂടി മുഴുവൻ മേലേക്കും താഴത്തേക്കും ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ടും ഒരു അഡ്രസ്സും ഇല്ല, ഒരാളെയും കാണാനില്ല, ഇരുട്ട് മാത്രമേ ഉള്ളൂ. അതായത് ആ താമരത്തണ്ട് എന്ന് പറയുന്നത് എന്താണ്? 14 ലോകങ്ങളാണ്, അല്ലെ? ബ്രഹ്മലോകം മുതൽ ആ ബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന എന്ന് പറഞ്ഞൊരു ശ്ലോകല്ലേ, അത് ഈ 14 ലോകങ്ങളിൽ കൂടി ഇങ്ങനെ സഞ്ചരിച്ചിട്ടും അറിയുന്നില്ല. അപ്പോഴാണ് പിന്നെ ആരുടെ ഭഗവാന്റെ ശബ്ദം കേൾക്കുന്നത്? തപസ് ചെയ്യൂ എന്നുള്ള ഒരു ആജ്ഞ ലഭിക്കുന്നത്. എന്നിട്ടാണ് അതിനുള്ള ജ്ഞാനം, തപസ് ചെയ്യാനുള്ള ജ്ഞാനം ഭഗവാൻ തന്നെ കൊടുക്കുമല്ലോ. എന്നിട്ടാണ് ബ്രഹ്മാവ് തപസ് ചെയ്തിട്ട് 1000 വർഷം തപസ് ചെയ്തിട്ടാണ് ഈ ഒരു വിവരം, വേദജ്ഞാനം എന്താണ് തന്റെ എന്താണ് ഈ ജന്മത്തിന്റെ ഉദ്ദേശം എന്ന് മനസ്സിലാവുന്നത് ബ്രഹ്മാവിന്. എന്നിട്ട് വേദജ്ഞാനം പറഞ്ഞു കൊടുക്കുകയാണ്. മഹാരാജാവ് ഇക്ഷാകു വൈവസ്വത മനുവിന്റെ പുത്രന്മാരിൽ ഒരുവൻ. അദ്ദേഹത്തിന് 100 പുത്രന്മാരുണ്ടായിരുന്നു. അപ്പൊ വൈവസ്വത മനു എന്ന് പറയുന്നത് 7ാമത്തെ മനുവാണ്. അപ്പൊ വൈവസ്വത മനുവിന്റെ പുത്രന്മാരിൽ ഒരാളാണ് ആര്? ഇക്ഷാകു. അദ്ദേഹത്തിന് 100 പുത്രന്മാരുണ്ടായിരുന്നു. അദ്ദേഹം മാംസഭോജനം നിരോധിച്ചു. ഇക്ഷാകു രാജാവിന്റെ കാലത്ത് എന്തുണ്ടായി? ഒരാളും എന്താ നോൺ വെജ് കഴിക്കാൻ പാടില്ല, മത്സ്യമാംസങ്ങൾ കഴിക്കാൻ പാടില്ല എന്നുള്ളത് നിരോധനായിരുന്നു. ബുദ്ധന്റെ കാലം മാതിരിയായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം പുത്രനായ ശശാതൻ അടുത്ത രാജാവായി. മനു. ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീത ജ്ഞാനം അർജുനന് ഉപദേശിക്കുന്നതിന് വളരെ മുമ്പ് ആർക്കാണോ ഈ ജ്ഞാനം പകർന്നു നൽകിയത് ആ സൂര്യദേവനായ വിവസ്വാന്റെ പുത്രനായ വൈവസ്വത മനു എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന ഇക്ഷാകു രാജാവിന്റെ പിതാവായ 7ാമത്തെ മനുവാണ് ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന മനു. ഇപ്പോൾ നമ്മളുടെ മനു എന്ന് പറയുന്നത് വൈവസ്വത മനു തന്നെയാണ് കേട്ടോ. 14 മനുക്കളാണ് ഒരു മന്വന്തരത്തിൽ ഉണ്ടാവുക. ഇപ്പോഴും വൈവസ്വത മനുവാണ്. മനുവിന്റെ പിന്തുടർച്ചക്കാരാണ് മനുഷ്യവർഗം. ഈ വൈവസ്വത മനുവിന് 10 പുത്രന്മാരുണ്ടായിരുന്നു. അവർ ഇക്ഷാകു, നഭകൻ, ദൃഷ്ടൻ, ശരിയാത്തി, നരിഷ്യന്തൻ, നാഭാഗൻ, ദ്വിഷ്ടൻ, കരുഷൻ, പൃഷദ്ര, വസുമാൻ എന്നിവരായിരുന്നു. വൈവസ്വത മനുവിന്റെ ഭരണത്തിന്റെ ആരംഭകാലത്ത് ഭഗവാൻ മത്സ്യാവതാരം എടുത്തിരുന്നു. വൈവസ്വത മനു തന്റെ പിതാവായ സൂര്യദേവൻ വിവസ്വാനിൽ നിന്നാണ് ഭഗവത്ഗീതാ തത്വങ്ങൾ അഭ്യസിച്ചത്. അപ്പൊ നമ്മളുടെ ഈ ഇതിന്റെ യുഗത്തിന്റെ കാര്യമാണ് ഇപ്പൊ പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞാൽ ഇക്ഷാകു വരുമ്പോഴേക്കും ഏത് യുഗമായി? ത്രേതായുഗത്തിൽ എത്തിയിട്ടുണ്ട്. ത്രേതായുഗം കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? ദ്വാപരയുഗം. ദ്വാപരയുഗം കഴിഞ്ഞിട്ടാണ് കലിയുഗം. അപ്പൊ ഇപ്പൊ നമ്മളുടെ മനു മാറിയിട്ടില്ല, അതേ മനു തന്നെയാണ് ഉള്ളത്. അപ്പൊ നമ്മളുടെ മുമ്പിലുണ്ടായിരുന്ന സത്യയുഗത്തിന്റെ കാര്യമാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ത്രേതായുഗത്തിന്റെ ആരംഭത്തിൽ സൂര്യദേവൻ ഭക്തിയുത സേവനം മനുവിന് ഉപദേശിച്ചു. കണ്ടോ, ത്രേതായുഗത്തിന്റെ ആരംഭത്തിലാണ് സൂര്യദേവൻ പറഞ്ഞു കൊടുക്കുന്നത്. മനു അനന്തരം സമ്പൂർണ്ണ മാനവരാശിയുടെയും നന്മയ്ക്കായി അത് ഇക്ഷാകുവിനും ഉപദേശിച്ചു. അപ്പൊ ത്രേതായുഗത്തിലാണ് ഇക്ഷാകു ഉണ്ടാവുക. ശ്രീരാമദേവന്റെ വംശമാണ് ഇക്ഷാകു എന്ന് പറയുന്നത്, ഇക്ഷാകു വംശം എന്ന് പറയുന്നത്. ഭഗവാൻ ശ്രീരാമൻ അയോധ്യ രാജാവും തന്റെ പരിശുദ്ധ ഭക്തനുമായ മഹാരാജാവ് ദശരഥനെ പിതാവായി സ്വീകരിച്ചുകൊണ്ട് പരമദിവ്യോത്തമ പുരുഷൻ ത്രേതായുഗത്തിൽ സ്വയം ശ്രീരാമനായി അവതരിച്ചു. ഭഗവാൻ രാമൻ അദ്ദേഹത്തിന്റെ പൂർണ്ണ അംശങ്ങളോടുകൂടിയാണ് അവതരിച്ചത്. അപ്പൊ എപ്പോഴും ഭഗവാൻ അവതരിക്കുമ്പോ എന്താ ഉണ്ടാവുക? അവിടെ നിന്നെല്ലാം ഒരു പാർഷദന്മാരെല്ലാം കൂടെ വരും അല്ലെ. അപ്പൊ പൂർണ്ണ അംശങ്ങളോട് കൂടിയിട്ടാണ് അവതരിച്ചത്. പൂർണ്ണ അംശങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കളായിട്ടായിരുന്നു പ്രത്യക്ഷപ്പെട്ടത്. ഒരു ചൈത്ര ഇപ്പോ നമ്മൾ പൂർണ്ണാംശങ്ങൾ എന്ന് പറയുന്നത് ഏതാണ്? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ ചതുർയുഗം എന്താണെന്ന് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ആരുമില്ലേ? വാസുദേവൻ വാസുദേവന വാസുദേവൻ വാസുദേവ സംഘർഷണ ആ ചതുർമുഖം, ഇതൊക്കെ ഭഗവാന്റെ പൂർണ്ണാംശങ്ങളാണ് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് അവരാണ് ഇളയ ഭ്രാതാക്കളായിട്ട് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ഒരു ചൈത്രമാസത്തിൽ ശുക്ലപക്ഷത്തിലെ നവമി ദിനത്തിൽ ഭഗവാൻ അവതരിച്ചു. പതിവ് പോലെ ധാർമ്മിക തത്വങ്ങൾ സ്ഥാപിക്കുന്നതിനും ഉപദ്രവകാരികളെ നശിപ്പിക്കുന്നതിനുമാണ് ഭഗവാൻ അവതരിച്ചത്. കൗമാരപ്രായത്തിൽ തന്നെ അദ്ദേഹം ഋഷിമാരുടെ ദിനചര്യകൾക്ക് വിഘ്നം വരുത്തിക്കൊണ്ടിരുന്ന മാരീചനെ പ്രഹരിച്ചും സുബാഹുവിനെയും ഒരു രാക്ഷസിയെയും വധിച്ചും വിശ്വാമിത്ര മഹർഷിയെ സഹായിച്ചു. സാമാന്യ ജനങ്ങളുടെ ക്ഷേമാർത്ഥം സഹകരിച്ച് പ്രവർത്തിക്കേണ്ടവരാണ് ബ്രാഹ്മണരും ക്ഷത്രിയരും. അപ്പൊ എന്തുകൊണ്ട് ബ്രാഹ്മണർ എന്ന് പറയുന്നത് അവർക്ക് പൊതുവെ വന്നു കഴിഞ്ഞിട്ട് അവര് മറ്റുള്ളവരെ വധിക്കുന്ന ഇതല്ല അല്ലെ, അവർ ഉപദേശങ്ങൾ കൊടുക്കാണ്. നല്ല രീതിയിൽ വേദതത്വങ്ങൾ ഉപദേശിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്നുള്ളത് മറ്റുള്ളവരെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഒരു ബ്രാഹ്മണന്റെ കർത്തവ്യം എന്ന് പറയുന്നത്. ഒരു ക്ഷത്രിയനാണെങ്കിലോ അവര് പരിപാലിക്കുക എന്നുള്ളതാണ്. എല്ലാ തരത്തിലും അവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ എത്തിക്കണം, അവര് നല്ല രീതിയിൽ വെക്കണം. ഈ പരിപാലിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദേഹത്തിന്റെ പരിപാലനം മാത്രമല്ല അന്നത്തെ കാലത്ത് അതുകൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. അവരെല്ലാവരും തന്നെ ദൈവഭക്തന്മാരായിരുന്നു. അപ്പോ എന്താണോ രാജാവ് യഥാമാം പറയാറുണ്ടല്ലോ, ആചരതേ ശ്രേഷ്ഠാസ് ഒരു ശ്ലോകം ഉണ്ടല്ലോ, തത്തത് ഏവേ തരോജനാഹ സയത് പ്രമാണം കുരുതേ ലോകാസ്തത് അനുവർത്തതേ എന്നുള്ളതാണ്. അപ്പൊ ആൾക്കാരെ എന്താണ് അനുകരിക്കുക? ഒരു നേതാവ് എന്താണോ ചെയ്യുന്നത് അതിന്റെ അനുയായികൾ മുഴുവൻ അനുസരിക്കും അല്ലെ. അതുപോലെ തന്നെ ഒരു രാജാവ് എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് പ്രജകളും ചെയ്യുക. അപ്പൊ ഒരു രാജർഷികന്മാരായിട്ട് ശുദ്ധഭക്തരായി ഉണ്ടായിരുന്ന രാജാക്കന്മാരായിരുന്നത് കൊണ്ട് അന്നത്തെ കാലത്ത് അവരുടെ പ്രജകളും ആ രാജാവിനെ തന്നെയാണ് അനുകരിച്ചിരുന്നത് എന്നുള്ളതാണ്. അപ്പൊ ജനങ്ങളുടെ ക്ഷേമാർത്ഥം സഹകരിച്ച് അപ്പൊ ഇവർ രണ്ടുപേരും, ഇപ്പൊ ബ്രാഹ്മണരും ക്ഷത്രിയരും കൂടി ഒരേ രീതിയിൽ പോയി കഴിഞ്ഞാൽ മാത്രമാണ് മുൻപോട്ട് സഹകരിച്ച് മുൻപോട്ട് പോയാൽ മാത്രമാണ് ഒരു നല്ല സൊസൈറ്റി, ഒരു നല്ല ജനത ഉണ്ടാവുള്ളൂ. പരിപൂർണമായ ജ്ഞാനത്താൽ ജനങ്ങളെ പ്രബുദ്ധരാക്കുവാൻ ബ്രാഹ്മണ ഋഷിമാർ യത്നിക്കുന്നു. ക്ഷത്രിയരാകട്ടെ അവരെ സംരക്ഷിക്കേണ്ടവരാണ്. ശ്രീരാമചന്ദ്ര ഭഗവാൻ ബ്രഹ്മണ്യധർമ്മം എന്ന് വിശേഷിപ്പിക്കുന്ന മാനവതയുടെ അത്യുന്നത സംസ്കാരത്തിന്റെയും പരിപാലനത്തിന്റെയും സംരക്ഷണത്തിന്റെയും മകുടോദാഹരണമായ രാജാവായിരുന്നു. ഭഗവാൻ വിശേഷിച്ചും കോക്കലുടെയും ബ്രാഹ്മണരുടെയും സംരക്ഷകനാണ്. അക്കാരണത്താൽ അദ്ദേഹം ലോകത്തിന്റെ സമൃദ്ധി വർദ്ധിപ്പിക്കുന്നു. രാക്ഷസന്മാരെ പരാജയപ്പെടുത്താനായി വിശ്വാമിത്ര മഹർഷി മുഖേന ഭരണകർത്താക്കളായ ദേവന്മാർ അദ്ദേഹത്തിന് ഫലപ്രദമായ ആയുധങ്ങൾ സമ്മാനിച്ചു. അപ്പൊ എങ്ങനെയാണ് വിശ്വാമിത്ര മഹർഷിയാണല്ലേ കൂടിയിട്ട് പോകുന്നത് 4 കുമാരന്മാരെയും കൂടിയിട്ട് അതിലേക്ക്. അപ്പം ആ സമയത്താണ് ദേവന്മാരൊക്കെ എന്ത് ചെയ്തത്? ഫലപ്രദമായ ആയുധങ്ങളൊക്കെ അദ്ദേഹത്തിന് സമ്മാനിച്ചത്. അദ്ദേഹം ജനകരാജാവിന്റെ ധനുർ യജ്ഞത്തിൽ പങ്കെടുക്കുകയും പരമശിവന്റെ അജയ്യമായ ധനുസ് ഭേദിച്ച് ജനക മഹാരാജാവിന്റെ പുത്രിയായ സീതാദേവിയെ പരിണയിക്കുകയും ചെയ്തു. എല്ലാവർക്കും അറിയണ കാര്യമാണല്ലേ. ശരിക്കും ഇവിടെ അമ്പ ഈയല്ലല്ലോ ചെയ്യുന്നത്, എന്താ നടക്കുന്നത് അവിടെ? അവില്ല അങ്ങനെ തന്നെ ഒടിയും അത് ഒടിയാണ് ചെയ്യുന്നത്. വിവാഹത്തിന് ശേഷം പിതാവായ മഹാരാജാവ് ദശരഥന്റെ ആജ്ഞയനുസരിച്ച് അദ്ദേഹം 14 വർഷം വനവാസം സ്വീകരിച്ചു. ദേവന്മാരെ ഭരണത്തിൽ സഹായിക്കാനായി അദ്ദേഹം 14,000 രാക്ഷസന്മാരെ വധിച്ചു. കണ്ടോ, 14 വർഷം വനവാസം സ്വീകരിച്ചു. അപ്പൊ ഒരിക്കൽ പോലും ഒന്ന് ആലോചിച്ചില്ല ഞാനല്ലേ രാജാവേണ്ടത്, തെറ്റല്ലേ ചെയ്യുന്നത് അച്ഛൻ എന്നൊന്നും എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ ശ്രീരാമൻ? ഇല്ലല്ലോ.
എന്താണ് അച്ഛൻ എന്താണ് പറയുന്നത് അത് അതേപടി അനുസരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് എന്താ വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ പിതാവിനായാലും ഒരു മാതാവിനാണെങ്കിലും എങ്ങനെ ബഹുമാനം കൊടുക്കണം എന്നുള്ളത് എല്ലാം ഇപ്പൊ ഭഗവാന്റെ ഏത് അവതാരം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും നമ്മൾ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ജീവിക്കേണ്ടത് എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന രീതിയിലാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് ഈ രാമായണം ഭാഗവതം ഒക്കെ നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം എന്ന് പറയുന്നത്. അത് നമ്മൾ വയസ്സാം കാലത്ത് കഴിഞ്ഞിട്ട് അയ്യോ എന്തിനാ ഒരു 70 വയസ്സ് കഴിഞ്ഞിട്ട് ആ സമയത്തൊക്കെയല്ലേ രാമായണമൊക്കെ വായിക്കേണ്ടത്, ഭഗവാനെ കുറിച്ച് ആലോചിക്കേണ്ടതെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അത് അത്രയും തെറ്റാണ്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമ്മളെ ജീവിക്കാൻ പഠിപ്പിക്കുകയാണ്, എങ്ങനെ ജീവിക്കണം എന്നുള്ളതാണ് രാമായണം ഭാഗവതവും ഭഗവത്ഗീതയും നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ ജീവിതം തുടങ്ങുമ്പോഴാണ് നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് അറിയേണ്ടത്. മരിക്കണ കാലത്ത് അയ്യോ ഇതൊക്കെ വായിച്ചിട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ ജീവിക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ വല്ല കാര്യമുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ എത്രയും നേരത്തെ കഴിയുന്നവരൊക്കെ എന്ത് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ ചെറുമക്കളോ അല്ലെങ്കിൽ മക്കളോ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ഒരു ഭഗവത്ഗീത പുസ്തകം എടുത്തു കൊടുക്കുക, അല്ലെങ്കിൽ രാമായണം എടുത്തു കൊടുക്കുക, അവരോട് വായിക്കാൻ പറയും. മനസ്സിലാവോ മനസ്സിലാവില്ലയോ എന്തെങ്കിലും ഒന്ന് വായിച്ചു നോക്കൂ, അനുസരണയുള്ള മക്കളാണെങ്കിൽ കേട്ടോ. അല്ലാതെ ഇപ്പൊ ഇന്നത്തെ കാലത്ത് നമ്മൾ എല്ലാവരും പറഞ്ഞു ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല. എന്നാൽ സാധിക്കുമെങ്കിൽ അവരോട് വായിക്കാൻ പറയണം. കാരണം ഒരു കല്യാണം കഴിയുന്ന ഒരു മാരേജ് ഒക്കെ കഴിയുന്നതിന് മുമ്പാണ് യഥാർത്ഥത്തിലെ ഭഗവത്ഗീത അല്ലെങ്കിൽ ഭാഗവതമൊക്കെ നമ്മൾ വായിക്കേണ്ടത്. അതിൽ നിന്നാണ് നമ്മൾ എങ്ങനെ ജീവിക്കണം, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ സൗഹാർദ്ദമായി ഇരിക്കണം, എങ്ങനെ കലഹമില്ലാതിരിക്കണം, ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കും. അത് ദേവന്മാരുടെ ഭരണത്തിൽ സഹായിക്കാനായി അദ്ദേഹം 14,000 രാക്ഷസന്മാരെ വധിച്ചു. രാക്ഷസന്മാരുടെ ഗൂഢാലോചനയാൽ അദ്ദേഹത്തിന്റെ പത്നി സീതാദേവി രാവണനാൽ അപഹരിക്കപ്പെട്ടു. ഭഗവാൻ സുഗ്രീവനുമായി മൈത്രിയിലാവുകയും സുഗ്രീവ സഹോദരനായ ബാലിയെ വധിക്കുവാനായി സുഗ്രീവനെ സഹായിക്കുകയും ചെയ്തു. അപ്രകാരം ഭഗവാൻ ശ്രീരാമന്റെ സഹായത്താൽ സുഗ്രീവൻ രാജാവായി തീർന്നു. ഭഗവാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു പാലം ശിലകളാൽ നിർമ്മിക്കുകയും സീതയെ അപഹരിച്ച് രാവണന്റെ രാജ്യമായ ലങ്കയിൽ എത്തിച്ചേരുകയും ചെയ്തു. ഈ കഥ അറിയാലോ അല്ലെ എല്ലാവർക്കും? എന്താണ് ആ ബ്രിഡ്ജിന്റെ പ്രത്യേകത? ഹരേ കൃഷ്ണ. ആ ഉണ്ടാക്കിയപ്പോ ആരുടെ പ്രത്യേകത എന്താ? കല്ലെല്ലാം വെള്ളത്തിന്റെ മേലെ പൊങ്ങിക്കുന്നില്ല. അത് പൊങ്ങിക്കിടക്കും. അത് എങ്ങനെയാണ്? എല്ലാം പാറകല്ലുകൾ കൊണ്ടുവന്നിട്ടാണ്. സാധാരണ നമ്മൾ തന്നെ ഒരു ചെറിയ കല്ലിട്ട് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അത് താഴ്ന്നു പോകും. അത്രയും വലിയ പാറക്കല്ലുകൾ കൊണ്ട് ഉണ്ടാക്കിയ അന്ന് സിമന്റ് മണ്ണൊക്കെ ഇതൊക്കെ ഇട്ടിട്ടല്ലോ, സിമന്റ് ഒന്നും ഇല്ലല്ലോ, അതൊന്നും ചേർത്തിട്ടല്ല പാലം ഉണ്ടാക്കിയത്. വെറുതെ കല്ലുകൾ കൂട്ടിച്ചേർത്ത് അത്രയും ബൈൻഡ് ആയിട്ട് ഇരുന്ന് അപ്പൊ ആലോചിച്ച് നോക്കും, ഒരു ആകർഷണ ശക്തി മാതിരി കാന്തം ആകർഷിക്കുന്ന പോലെ ആ എന്താണ് വെറുതെ മണലാണ് ഇതിന്റെ ഇടയ്ക്കൂടെ ഉണ്ടാക്കുക. സാധാരണ മണൽ കൊടുത്തിട്ട് എന്താ ഉണ്ടാവുക? അത് മുഴുവൻ താഴത്തേക്ക് പോകും അല്ലേ? ഇതൊന്നുമല്ല. ഇപ്പൊ ഇതെന്താണ് ശരിക്കും സിമന്റ് ഇട്ട പോലെ അത് അടുക്കി വെച്ച് മാറി ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ആണ് ഉണ്ടാക്കുന്നത്. ഭഗവാന്റെ മഹിമ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാൻ എന്ത് വേണമെങ്കിൽ ആവാൻ പറ്റും. ഭഗവാൻ എത്രയും വലുതാവാം, എത്രയും ചെറുതാവാം. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ ശക്തികളും. അപ്പൊ എന്ത് വേണമെങ്കിൽ ഭഗവാന് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും ഇതില്. പിന്നീട് അദ്ദേഹം രാവണനെ വധിക്കുകയും രാവണ സഹോദരനായ വിഭീഷണനെ ലങ്കാരാജ്യത്തിന്റെ സിംഹാസനത്തിൽ അവരോധിക്കുകയും ചെയ്തു. വിഭീഷണൻ രാക്ഷസനായ രാവണന്റെ സഹോദരന്മാരിൽ ഒരുവനായിരുന്നെങ്കിലും ഭഗവാൻ ശ്രീരാമൻ തന്റെ അനുഗ്രഹാശിസുകളാൽ വിഭീഷണനെ അനശ്വരമാക്കി തീർത്തു. 14 വർഷത്തെ വനവാസക്കാലം സമാപ്തമായപ്പോൾ ലങ്കയിലെ എല്ലാ കാര്യങ്ങളും വ്യവസ്ഥപ്പെടുത്തിയ ശേഷം ഭഗവാൻ സ്വരാജ്യമായ അയോധ്യയിൽ പുഷ്പക വിമാനത്തിൽ തിരിച്ചെത്തി. മധുര ഭരിച്ചിരുന്ന ലവണാസുരനെ ആക്രമിക്കുവാൻ അദ്ദേഹം സ്വസഹോദരനായ ശത്രുഘ്നന് നിർദ്ദേശം നൽകുകയും ആ അസുരൻ അങ്ങനെ വധിക്കപ്പെടുകയും ചെയ്തു. ഭഗവാൻ ശ്രീരാമൻ 10 അശ്വമേധ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും പിൽക്കാലത്ത് സരയൂ നദി സ്നാനം ചെയ്തുകൊണ്ടിരിക്കെ അപ്രത്യക്ഷനാവുകയും ചെയ്തു. കണ്ടോ, ഭഗവാൻ അപ്രത്യക്ഷനാവാണ്. ഭഗവാൻ എപ്പോ വരുന്നു അതുപോലെ തന്നെയാണ് പോകുന്നതും. അപ്പൊ നമ്മള് കൃഷ്ണന്റെ ഇതിലും അങ്ങനെയാണ് അല്ലെ. അപ്പോ പിന്നെ എവിടേക്ക് പോയെന്ന് അറിയില്ല. അപ്പൊ എപ്പോഴാണ് ഭഗവാന് വരേണ്ടത്? ഭഗവാന്റെ തിരോധാനവും ആവിർഭാവവും നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലായിരിക്കില്ല എപ്പോഴും. ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ഈ ലോകത്തിലെ ലീലകളുടെ ചരിത്രമാണ് മഹാ ഇതിഹാസ കാവ്യമായ രാമായണം. ആധികാരിക രാമായണ രചയിതാവ് മഹാകവി വാൽമീകിയാകുന്നു. ഹരേ കൃഷ്ണ. ഇനിയിപ്പൊ അടുത്ത ശ്ലോകം എടുക്കാനുള്ള സമയമില്ല കേട്ടോ. അപ്പൊ ഇതില് പ്രത്യേകിച്ച് നമുക്ക് പറയാനില്ല, ഈ കഥയൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ് അല്ലെ. അപ്പൊ വാൽമീകിയാണ്. അപ്പൊ വാൽമീകിയുടെ കഥ അറിയാലോ. രത്നാകരൻ എന്നായിരുന്നു പേര്. അതിനുശേഷം നാരദമുനിയാണ്. അറിയാലോ അല്ലെ. അപ്പൊ അതാണ് എന്താണ് നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാവേണ്ടതെന്നുണ്ടെങ്കിൽ ഭഗവാൻ എപ്പോഴാണ് വരുന്നത്? നമ്മൾക്ക് ധർമ്മം അധപ്പതിക്കുമ്പോ, അല്ലെങ്കിൽ നമ്മളെ വീണ്ടും വഴികാട്ടി ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഓരോ തവണയും
ഭഗവാന്റെ അവതാരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ ഇതിനെ കാണുന്നത് ഒരു എന്താ പറയാ, ഒരു ചരിത്ര പുസ്തകമായിട്ടോ ഏതോ മുമ്പ് നടന്ന ഇത്ര 5000 കൊല്ലം മുമ്പ് നടന്ന സ്റ്റോറിയാണെന്നുള്ള രീതിയിലും അല്ല. ഭഗവാൻ നമ്മളെ എങ്ങനെ തിരിച്ചു കൊണ്ടുപോകണം. ഭഗവാന്റെ ഓരോ അവതാര ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെയുള്ള പതിതാത്മാക്കളായിട്ടുള്ള നമ്മളെ തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പൊ ഓരോ യുഗത്തിനനുസരിച്ച് നമ്മൾ പറഞ്ഞ 4 യുഗങ്ങൾക്ക് പല തരത്തിലാണ് പറഞ്ഞിരുന്നത് അല്ലെ. ആദ്യത്തെ യുഗത്തിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? എന്ന് പറയുന്നത് ത്രേതായുഗത്തിലാണ് അത്. അല്ല, അതെ, ത്രേതായുഗത്തിലാണ്. ഏറ്റവും ആദ്യം അതാണ് ധ്യാനമാണ്. കാരണം അവർക്ക് 1,00,000 വർഷം ഉണ്ടായിരുന്നു. അവർ അഷ്ടാംഗ യോഗ പ്രോസസ്സോ അങ്ങനത്തെ പ്രോസസ്സിൽ കൂടെ അവർക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് സമാധി വരെ എത്താനുള്ള സമയം അവർക്ക് ഉണ്ടായിരുന്നു. ആൻഡ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സത്യയുഗത്തിലെ ആൾക്കാരൊക്കെ പുണ്യാത്മാക്കളാണ് ഒരുമാതിരി. നമ്മുടെ കലിയുഗത്തിൽ എത്തുമ്പോഴേക്കാണ് അതിന്റെ അഡിക്റ്റേഷൻ വന്ന് എന്തായി, നമ്മളെ ഉള്ളിൽ തന്നെ നമ്മൾ അസുരനും എന്താണ് നല്ല ഗുണങ്ങളും ചീത്ത ഗുണങ്ങളും ഒരുമിച്ചുള്ള മാതിരിയാണ് നമ്മളെ പറയ പൊതുവെ. അപ്പൊ അസുര ഗുണങ്ങളുടെ ഇത് കൂടി വരികയാണ് ഓരോ ഇതില് കലിയുഗത്തിൽ വരുമ്പോ. അപ്പൊ ഇനിയിപ്പോ കലിയുഗത്തിന്റെ തുടക്കമാണ്, ഇതിന്റെ അവസാനത്തുമ്പോഴേക്കും വളരെ മോശമാവും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് വേണം? ഒരു 10,000 വർഷമാണ് നമ്മൾക്ക് തന്നിട്ടുള്ളത്. എന്താണ്? ചൈതന്യ മഹാപ്രഭു അവതരിച്ച് അതിനുശേഷം ഈ മഹാമന്ത്രത്തിന്റെ ഒരു ഇതെന്ന് പ്രഭാവം എന്ന് പറയുന്നത് 10,000 വർഷമാണ് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു 10,000 വർഷത്തിനുള്ളിൽ നമ്മൾ എന്ത് ശ്രമിക്കണം? നമ്മൾ എങ്ങനെങ്കിലും എവിടേക്ക് എത്താൻ ശ്രമിക്കണം? ഭഗവാന്റെ അടുത്തേക്ക് എത്തണം എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം ഉണ്ടാവേണ്ടത് കേട്ടോ. അപ്പൊ അതിനു വേണ്ടിയുള്ള ഒരു ശ്രമമായിരിക്കണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് കനിഞ്ഞ് നൽകിയിട്ടുള്ളതാണ് എന്ത്? ഈ ഭാഗവതവും അതുപോലെ തന്നെ ഹരേ കൃഷ്ണ മന്ത്രവും. രണ്ടും ഉപയോഗിക്കുക. ആക്ച്വലി എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക. അറ്റ്ലീസ്റ്റ് വന്നെങ്കിൽ വാങ്ങാൻ സാധിക്കാത്ത ആൾക്കാരാണെങ്കിലും ഒരു PDF മൂലമോ എങ്ങനെയെങ്കിലും ഭാഗവതം വായിക്കാനായിട്ട് ആരംഭിക്കുക കേട്ടോ. സ്വാധ്യായ പ്രക്രിയ, അതായത് സ്വയം വായിക്കാനായിട്ട് ശ്രമിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.